Hey everyone, welcome back to GizMonk. ഒരു ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടു ജോലികൾ ചെയ്യാൻ വേണ്ടി കിട്ടുകയാണെങ്കിൽ, നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടാവില്ല ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെ, അതിലേപോലെ ഒരു റോബോട്ടിനെ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടു ജോലികൾ ചെയ്യുവാനും അടിച്ചു പോരാനും തുടക്കുവാനും ഒക്കെ നിങ്ങൾക്ക് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളെ ഒരു എക്സ്പീരിയൻസ്? അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. Ecovacs എന്ന കമ്പനിയിൽ നിന്ന് Deebot X1 Omni എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനറാണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് അടിച്ചു വാരുക, വാക്യൂം ചെയ്യുക മാത്രമല്ല, അതിൻ്റെ കൂടെ ഇത് വെറ്റ് മോപ്പ് തുടക്കുക കൂടി ചെയ്യും. അതുകൊണ്ട് തീർന്നില്ല. ഇത് ആക്ച്വലി നിങ്ങൾ ഇത് കളക്ട് ചെയ്ത ഡസ്റ്റ് ഇത് തന്നെ കൊണ്ടുപോയിട്ട് കൊട്ടും. അതുമാത്രമല്ല, ഇത് തുടച്ചു കഴിഞ്ഞാൽ ഈ മോപ്പ് പുള്ളി തന്നെ അത് സെൽഫ് ക്ലീനിങ് ചെയ്യും. ഈ തുടക്കാൻ വെള്ളം എടുക്കും, വെള്ളം തിരിച്ച് കൊണ്ടുപോയിട്ട് ഈ വെള്ളം കളയും അതിൻ്റെ ബേസ് സ്റ്റേഷനിൽ. ഇതൊക്കെ ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ട്, ഒരു യുണീക്കായിട്ട് ഉള്ള ഒരു പ്രൊഡക്റ്റായിട്ട് ആണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ ഒരു ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, അതായത് ഒരു റോബോട്ടിക് ക്ലീനർ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഫുൾ ടൈം ഇൻസ്റ്റാഗ്രാം റീൽസും കണ്ടിരുന്ന് നമ്മൾ ഫുൾ ഫ്രീഡത്തിൽ നമുക്ക് ഇരിക്കുവാൻ സാധിക്കും. ഒരാൾ അവിടെ നമുക്ക് വേണ്ടി എല്ലാം ക്ലീനിങ് ചെയ്യുന്ന പോലെ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു അൺബോക്സിങ് അല്ല, ഒരു സോർട്ട് ഓഫ് റീബോക്സിങ് ആണ്. ഈ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്, പക്ഷേ വളരെ റീസെൻ്റ്ലി മേടിച്ച ഒരു യൂണിറ്റ് തന്നെയാണിത്. നമ്മൾ ഇന്നത്തെ റിവ്യൂവിൽ ഇതിൻ്റെ ക്ലീനിങ് പ്രൊസീജിയർ, എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്, എത്ര വൃത്തിയുണ്ട്, ഇതിൻ്റെ മൊബൈൽ ആപ്പ് കൊണ്ട് എങ്ങനെ പ്രവർത്തിപ്പിക്കാൻ പറ്റും, എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഇതിലുള്ളത്, മാത്രമല്ല ലാസ്റ്റ് ഇതിൻ്റെ ഒരു സർവീസ് എക്സ്പീരിയൻസ്, ഇതിൻ്റെ കമ്പനിയുമായി, ഇത് വിൽക്കുന്ന കമ്പനിയുമായുള്ള എനിക്ക് ഉണ്ടായിരുന്ന എക്സ്പീരിയൻസസും ഒരു ഇൻട്രാക്ഷനും കാര്യങ്ങളൊക്കെ അതും കൂടെ നമ്മളിവിടെ കവർ ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ടിപ്പിക്കൽ റോബോട്ട്, നമ്മൾ റോബോട്ടിക് വാക്യൂം ക്ലീനേഴ്സ് ഒക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. ആ ഒരു സെയിം സോർട്ട് ഓഫ് ഡിസൈൻ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ടോപ്പിലുള്ള ഒരു ലൈഡാർ റാഡാറും പിന്നെ ഇതിൻ്റെ സൈഡിലുള്ള സെൻസേഴ്സും എല്ലാം ക്യാമറയും ഒക്കെ വെച്ചിട്ട് ഒരു നല്ല ക്ലീൻ, ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ലുക്കാണ് ഇതിൻ്റെ ഒരു ഡിസൈനിനെ പറ്റി പറയാനുള്ളത്. ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് എക്കോവാക്സിൻ്റെ എന്ന് പറഞ്ഞിട്ടുള്ള ലോഗോ നന്നായിട്ട് എംബോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല മുകളിൽ ഒരു സിൽവർ ഒരു മാഗ്നറ്റിക് കേസ് പോലത്തെ ഒരു ടോപ്പ് ക്യാപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മാഗ്നറ്റിക് ഫ്ലാപ്പ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഒരു ഹാൻഡിലുള്ള ഈ ഡസ്റ്റ് ഫിൽറ്ററാണ്. അപ്പോൾ ഈ ഡസ്റ്റ് ഫിൽറ്റർ എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നാണ് നമുക്കത് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റുന്നത്. മാത്രമല്ല ഇതിൻ്റെ സൈഡിൽ ഒരു ഹോളുണ്ട്. ആ സൈഡിൽ കൂടെയാണ് ഇതിൻ്റെ ബേസ് സ്റ്റേഷനിലേക്ക് ഇത് ഈ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം ഇത് കൊണ്ടേ ക്ലിയർ ചെയ്യുന്നതൊക്കെ ആ ബേസ് സ്റ്റേഷനിൽ കൂടെയാണ്. പിന്നെ ഉള്ള ഒരു ഡിസൈൻ ഫീച്ചർ, മുകളിൽ തന്നെ ഇതിൻ്റെ ഒരു റെഡ് സ്വിച്ചിങ് കാണാം. അതാണ് പവർ ഓൺ ബട്ടൺ, ഓഫും ഓണും ബട്ടൺ. അതിൻ്റെ സൈഡിൽ തന്നെ ഒരു QR കോഡ്, ഒരു സ്റ്റിക്കർ കാണും ഓരോ മെഷീനിലും. അപ്പോൾ നിങ്ങളെ മൊബൈൽ ഫോണിൽ എക്കോവാക്സിൻ്റെ ആപ്പ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇത് ഈ QR കോഡ് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളെ വൈഫൈയിലേക്ക്, നിങ്ങളെ റൗട്ടറിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി, പെയർ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡസ്റ്റ് ഫിൽറ്റർ ഇതൊക്കെ ഈ എക്കോവാക്സ്, ഈ റോബോട്ടിക് ക്ലീനർ ഒരു ക്ലീനിങ് സെഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇത് ഈ ഒരു ബേസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പുള്ളി തന്നെ അലൈൻഡ് ആയിട്ട് അതിലേക്ക് കയറിയതിന് ശേഷം ഇത് ഒരു ഭയങ്കര ഫോഴ്സിൽ ഇതിൽ കളക്ട് ചെയ്തിരിക്കുന്ന ഈ അടിച്ചു വാരിയ ഡസ്റ്റ് കംപ്ലീറ്റ് ഈ ബേസ് സ്റ്റേഷനിലേക്കാണ് അത് ഡംപ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബേസ് സ്റ്റേഷൻ്റെ താഴെ നിങ്ങളിവിടെ കാണുന്ന പോലെ ഒരു ക്ലീനിങ് ഒരു ബാഗ് ഉണ്ട്, ഒരു ഡസ്റ്റ് കളക്ഷൻ ബാഗ്. അതിലേക്ക് ഇത് ഫുൾ അടിച്ച് കയറ്റും. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ടോപ്പ് ലിഡ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 വാട്ടർ ടാങ്കുകൾ കാണാം. ഒന്ന് ഒരു ഡേർട്ടി ആയിട്ടുള്ള ചളിവെള്ളം ഒക്കെ കളക്ട് ചെയ്യുന്ന ഒന്ന് ഒരു നല്ല വെള്ളം, അതായത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന നല്ല വെള്ളം, നമ്മൾ നിറയ്ക്കുന്ന ഒരു നല്ല വെള്ളമാണ്. അങ്ങനെ 2 ടാങ്ക്സാണ് ഇതിൽ ഉള്ളത്. ഈ ഒരാഴ്ചയൊക്കെ നമുക്ക് പ്രശ്നമില്ല. ഈ ഡസ്റ്റൊക്കെ എല്ലാ പ്രാവശ്യവും ഇത് കളക്ട് ചെയ്യും, ചളിവെള്ളമൊക്കെ അടിച്ച് കയറ്റും അതിന് ശേഷം ഏകദേശം ഒരാഴ്ചയൊക്കെ അത് ലാസ്റ്റ് ചെയ്യും. അതിന് ശേഷം കൊണ്ടുപോയി നമ്മളത് ക്ലിയർ ചെയ്താൽ മതി. അതാണ് ഇതിൻ്റെ റിയലി ഒരു ബിഗ് കൺവീനിയൻസ്, ഒരു ബാക്കിയുള്ള മോഡൽസിനായിട്ട് കമ്പയർ ചെയ്യുന്നത്. മറ്റത് നമ്മൾ അപ്പോൾ പൊടി അത് കളഞ്ഞു കൊടുക്കണം, അപ്പോൾ അത് ഡസ്റ്റ് ക്ലിയർ നമ്മൾ തന്നെ മാനുവലി ക്ലിയർ ചെയ്യണം. അപ്പോൾ ഈ ബേസ് സ്റ്റേഷൻ്റെ ഒരു ഗുണവും ഈ സെൽഫ് ക്ലീനിങ് മോഡലും ഓംനിയിലുള്ളത് ഇതാണ് അതിൻ്റെ ഒരു കൺവീനിയൻസ്. പിന്നെ ഈ ക്ലീനർ, നമ്മൾ റോബോട്ടിക് ക്ലീനർ, ഈ മെഷീനെ നമ്മൾ തിരിച്ച് മറിച്ച് വെച്ചാൽ നിങ്ങൾക്ക് കാണാം
ഇതിലൊരു 360 ഡിഗ്രി ഒരു ടയറുണ്ട്, അതിൻ്റെ കൂടെ താഴെ സൈഡിൽ ഫുള്ള് സെൻസേഴ്സാണ്. അപ്പോൾ ഈ സെൻസേഴ്സും ഈ ഒരു 360 ഡിഗ്രി ടയറും ഈ ക്യാമറയും റഡാറും ഒക്കെ വെച്ചിട്ടാണ് ഇത് ആക്ച്വലി ഈ മറ്റേ മാർഗ്ഗതടസ്സങ്ങളൊക്കെ ഒഴിവാക്കി വളരെ ക്ലിയറായിട്ട് പുള്ളി അവോയ്ഡ് ചെയ്ത് ക്ലീനിങ് ഒക്കെ ചെയ്ത് കൊണ്ടുവരുന്നത്. ഇത് ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര നല്ല രസമുള്ളൊരു സംഗതിയാണ്, നിങ്ങളത് നോക്കി നിന്ന് പോകും. അപ്പോൾ ഇതിൻ്റെ ഈ അടിയിൽ തന്നെ 2 റൊട്ടേറ്റിംഗ് ഒരു ബ്രിസിൽ ബ്രഷസ് ഉണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ അടിച്ചു വാരി ആ പൊടി ആദ്യം അടിച്ചു വാരി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നത്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഈ താഴെ നിങ്ങൾ കാണുന്ന പോലെ ഈ റൊട്ടേറ്റിംഗ് ഒരു സ്വീപ്പിംഗ് ബ്രഷ് ഉണ്ട്. അത് സ്വീപ്പ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ആ പൊടി അങ്ങനെ തന്നെ വലിച്ച് പിന്നെ ആ വാക്യൂമിൻ്റെ സഹായത്തോടു കൂടി അത് അതിൻ്റെ ഫിൽട്ടർ ബോക്സിലേക്ക് അത് അടിച്ച് കയറ്റുക ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് അടിച്ച് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിലുള്ള 2 റോട്ടർ മോപ്പുകളാണ്. സാധാരണത്തെ ഇപ്പോൾ ഷയോമിയിലെ മോഡൽസിലൊക്കെ നമുക്ക് കാണാം ഇങ്ങനെയുള്ള ഒരു സ്ട്രെയിറ്റ് ഇങ്ങനെ ഒരു റൗണ്ട് സെമി സർക്കിൾ രീതിയിലുള്ള ഒരു തുടക്കുന്ന മോപ്പാണ്. അത് ഇവരെ ഡീബോട്ടിൻ്റെ തന്നെ വേറെ മോഡൽസിലും എല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിൽ എനിക്ക് തോന്നിയത് ഇതൊരു ഡീബോട്ട് പറയുന്നത് ഒരു 180 റെവല്യൂഷൻസ് പെർ മിനിറ്റ് എന്തോ തിരിയും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത്രയും എനിക്കും അത് ക്ലീൻ ചെയ്യുന്ന കണ്ടിട്ട് ഇതാണ് കുറച്ചും കൂടെ ഒരു എഫക്റ്റീവായിട്ട് തോന്നിയത്. ഇനി നമുക്കിതിൻ്റെ ഒരു തലച്ചോറിനെ പറ്റി സംസാരിക്കാം, ആ ബ്രെയിൻസ് ബിഹൈൻഡ് ദി മെഷീൻ. അപ്പോൾ ഇതിൻ്റെ ഒരു സോഫ്റ്റ്വെയറും ഇമേജ് മാപ്പിംഗ് അൽഗോരിതവും പിന്നെ ആ ഒരു സോഫ്റ്റ്വെയർ കപ്പിൾഡ് വിത്ത് ഈ ഇതിലുള്ള റാഡാറും പിന്നെ സെൻസേഴ്സും എല്ലാം കൂടെ യൂസ് ചെയ്തിട്ടാണ് ഇത് മറ്റേ ഇതിൻ്റെ ഒരു ചുറ്റുപാട് മനസ്സിലാക്കുന്നതും മാപ്പ് ചെയ്യുന്നതും അത് പോയിട്ട് ക്ലീനിങ് ചെയ്യുന്നതൊക്കെ അതിൻ്റെ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു കേപ്പബിലിറ്റിയാണ്. എക്കോവാക്സ് പറയുന്നതെന്ന് വെച്ചാൽ ഇതിന് AI VI 3D ടെക്നോളജി ഉണ്ട് എന്നാണ് പറഞ്ഞത്. AI ടെക്നോളജി ഉണ്ട്, പിന്നെ ഹ്യൂമൻ ഓബ്സ്റ്റക്കിൾ അവോയ്ഡൻസ് ഒക്കെ ഇതിന് മനസ്സിലാകും. അപ്പോൾ ഇതൊക്കെയാണ് അതിനെ ഇത് ഹെൽപ്പ് ചെയ്യുന്നത്, നാവിഗേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതെന്നാണ് എക്കോവാക്സ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ ഇത് നടന്നിട്ട് ഈ സോഫ്റ്റ്വെയർ ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ നിങ്ങളെ മൊബൈൽ ആപ്പ്, അതായത് ഈ എക്കോവാക്സിൻ്റെ മൊബൈൽ ആപ്പ് നമുക്ക് ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ മൊബൈലിൽ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളൊരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ QR കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ വൈഫൈ റൗട്ടറിലേക്ക് ഇത് കോൺഫിഗർ ചെയ്ത് കയറ്റാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ നിന്ന് ഇതിൻ്റെ എല്ലാ ഫങ്ഷൻസും കൺട്രോൾ ചെയ്യാൻ പറ്റും. സ്റ്റാർട്ട് ക്വിക്ക് മാപ്പിംഗ് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ റോബോട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് ഓരോ റൂമും പോയിട്ട് നിങ്ങൾ ആ കംപ്ലീറ്റ് ഫ്ലോർ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ ഒരു 3D മാപ്പ് ഓർ 2D മാപ്പ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളെ മൊബൈലിൽ സ്റ്റോർ ചെയ്യും. അപ്പോൾ ഇത് ഒരു ഫ്ലോറിന് ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിന് ഒരു മാപ്പ് അത് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു മാപ്പായിട്ട് അത് സേവ് ചെയ്യും. ഫുൾ ഗ്രൗണ്ട് ഫ്ലോർ, ടോപ്പ് ഫ്ലോർ നിങ്ങൾക്ക് ഒരു 2ാമത്തെ മാപ്പായിട്ട് സേവ് ചെയ്യും. പിന്നെ വേറെ ഏതെങ്കിലും ഒരു വലിയ റൂം ഉണ്ടെങ്കിൽ അതും ഒരു അഡീഷണലി ഒരു 3ാമത്തെ മാപ്പായി സേവ് ചെയ്യാം. അപ്പോൾ ഈ മോഡലിൽ 3 മാപ്പോളം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓരോ റൂംസിനും അവർ തരുന്ന ഓരോ റൂംസിൻ്റെ ഒരു ലേബിൾ വെച്ച് തന്നെ നമുക്ക് ലേബിൾ ചെയ്യാം. അപ്പോൾ ബെഡ്റൂമിന് ബെഡ്റൂം 1, ബെഡ്റൂം 2, ലോഞ്ച്, കിച്ചൺ, അങ്ങനെ സിറ്റിംഗ് റൂം, അങ്ങനെ പല പേരുകളും നമ്മൾ യൂഷ്വലി റൂംസിന് കാണുന്ന പേര് റൂമൊക്കെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സേവ് ചെയ്യുമ്പോൾ നമുക്കതിന് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇന്ന റൂമാണ്. അപ്പോൾ ഈ മറ്റേ ഏരിയ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ ഫംഗ്ഷനിൽ തൊട്ട് കഴിഞ്ഞാൽ മൊബൈൽ ആപ്പിൽ നിന്ന് നമുക്ക് സ്പെസിഫിക്കലി ഒരു റൂം മാത്രം, ഇപ്പോൾ ബെഡ്റൂം 1 എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർ പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി നമ്മളെ ബേസ് സ്റ്റേഷനിൽ ഇറങ്ങി വന്ന് പുള്ളി അത് പോയി ആ ഒരു ബെഡ്റൂം 1 മാത്രം ക്ലീൻ ചെയ്തിട്ട് പോരും. പിന്നെ ഈ മാപ്പിങ്ങിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇപ്പം നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളെ കിച്ചൺ ഒരു റൂമും പിന്നെ നിങ്ങളെ വർക്ക് ഏരിയ 2ാമത്തെ റൂമുമായിട്ടാണ് ഇത് മാപ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്കത് ഒരു 1 സിംഗിൾ കിച്ചൺ എന്നുള്ള രീതിയിൽ അത് ക്ലബ്ബ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ കമ്പൈൻ ചെയ്തിട്ട് അതൊരു റൂം പോലെ ആക്കാനുള്ള എല്ലാ ഓപ്ഷൻസും ഈ മാപ്പിലുണ്ട്. മാത്രമല്ല ഇപ്പോൾ നിങ്ങൾ ടോപ്പ് ഫ്ലോറിലൊക്കെ ഇത് സ്കാൻ ചെയ്തതിന് ശേഷം സ്റ്റെപ്പിലേക്ക് വീണ് നമ്മളെ സ്റ്റെയർ കേസിൽ സ്റ്റെപ്സിലേക്ക് വീണ് പോകാതിരിക്കണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു നോ ഗോ ലൈൻ, ഒരു റെഡ് ലൈനൊക്കെ നമുക്കിതിൽ മാപ്പിൽ ഡ്രോ ചെയ്യാം. അതായത് ഈ ഒരു സ്ഥലത്തേക്ക് റോബോട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ അത് അവോയ്ഡ് ചെയ്ത് പോകണം, അല്ലെങ്കിൽ അതൊരു ബാരിയർ, ഒരു മാർഗ്ഗരേഖ, ഒരു തടസ്സമാണ്, അവിടുന്ന് അങ്ങോട്ട് ആ ലൈനിനപ്പുറം കടക്കരുത് എന്നുള്ള ഒരു ഫീച്ചർ നമുക്കിത് മാപ്പിൽ ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിലുള്ള ഒരു ഭയങ്കര ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഒരു ചെറിയ സ്മോൾ ഏരിയ മാത്രം സെലക്ട് ചെയ്തിട്ട് അവിടെ മാത്രം ക്ലീനിങ്ങിന് കൊടുക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കുട്ടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും പെറ്റ്സോ എന്തെങ്കിലും ഒരു പൊടി മറിച്ചിടുകയോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഏരിയ മാത്രമാണ് ക്ലീൻ ചെയ്യണമെങ്കിൽ അത് മാത്രം നമുക്ക് ഈ മാപ്പിൽ കാണുന്നത് പോലെ ചൂസ് ചെയ്ത് സെലക്ട് ചെയ്ത് ആ ഏരിയ മാത്രം ആ റൂം മാത്രം ക്ലീൻ ചെയ്യാൻ വിട്ട് കഴിഞ്ഞാൽ പുള്ളി പോയി അത് മാത്രം ക്ലീൻ ചെയ്തിട്ട് വരും. പിന്നെ ഇതിൻ്റെ ക്ലീനിങ് നോക്കിക്കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്യും. അപ്പോൾ നമുക്ക് മൊബൈൽ ആപ്പിൽ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ലെവൽ സെറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ സക്ഷൻ പവർ സ്ട്രോങ്ങസ്റ്റ് അതൊക്കെ നമുക്ക് മീഡിയം വേണോ, സ്ട്രോങ് ആയിട്ട് പവർ അടിച്ചു വരണോ, അതെല്ലാം നമുക്ക് മാപ്പിൽ തന്നെ നമ്മളെ മൊബൈൽ ആപ്പിൽ തന്നെ നമുക്കത് സെറ്റ് ചെയ്തിട്ട് പുള്ളിനെ വിടാൻ പറ്റും. 5000 PA സക്ഷൻ പവർ ഉണ്ട്. അപ്പോൾ അത് വളരെ നല്ല ഒരു പവറാണ് ഈ ഒരു ടൈപ്പ് ഓഫ് വാക്യൂം ക്ലീനറിന്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാറ്ററി കപ്പാസിറ്റി 5200 mAh ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2 hours 1.5-2 hours ഒക്കെ പുള്ളി കൂളായിട്ട് ക്ലീൻ ചെയ്യും. ഇപ്പം നിങ്ങളെ വീടൊരു 3600 സ്ക്വയർ ഫീറ്റിന് മുകളിലൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി ബാറ്ററി ലെവലൊന്ന് കുറയും. ഇപ്പം നിങ്ങൾ വളരെ സ്ട്രോങ് വാക്യൂമിങ്ങും മോപ്പിംഗ് മോഡിലാണെങ്കിൽ. അപ്പോൾ പുള്ളി അത് കഴിഞ്ഞിട്ട് പുള്ളി തന്നെ ഈ മെഷീൻ തന്നെ ബേസ് സ്റ്റേഷനിൽ വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അത് ചാർജ് ചെയ്ത് പുള്ളി തന്നെ റിസ്യൂം ചെയ്യും. വീണ്ടും പോയിട്ട് പകുതിക്ക് ഇട്ട് വെച്ച പണി വീണ്ടും പോയി ചെയ്യും. അപ്പോൾ ഇതൊക്കെ വളരെ നല്ല ഒരു ഫീച്ചറാണ്. അപ്പോൾ ക്ലീനിങ് ഒക്കെ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. മോപ്പ് ഇതിൻ്റെ വെറ്റ് മോപ്പിംഗ് മോഡൊക്കെ വളരെ നല്ലതാണ്. ഈ ഫ്രണ്ടിലുള്ള 2 ബ്രിസിൽസും ഓൾമോസ്റ്റ് എഡ്ജസിലൊക്കെ മൂലക്കുള്ള പൊടിയൊക്കെ നന്നായിട്ട് അടിച്ചു വാരിയ നന്നായിട്ട് വാക്യൂം ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് ശ്രദ്ധിച്ചു. പിന്നെ ഇതിലൊരു വ്യൂ ക്യാമറ മോഡുണ്ട്. ആപ്പിൽ നിന്ന് നമുക്കൊരു പാസ്കോഡ് സെറ്റ് ചെയ്തിട്ട് ആ പാസ്കോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ക്യാമറ ഉണ്ടല്ലോ അതിൽ കൂടെ നമുക്ക് ലൈവ് ഫീഡ് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ വലിയൊരു വീടൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ചിലപ്പം പുള്ളിനെ ക്ലീൻ ചെയ്യാൻ വിട്ടിട്ട് പുള്ളി ചിലപ്പോൾ അടുക്കളയിൽ എവിടെയെങ്കിലും ആയിരിക്കും, നമ്മൾ ബെഡ്റൂമിലായിരിക്കും. അപ്പോൾ എവിടെയാണ് പുള്ളി ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്റ്റക്കായിട്ടുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ക്യാമറ ഓൺ ആക്കിയിട്ട് നമുക്കത് കാണാൻ പറ്റും. പിന്നെ ഉള്ളത് ഇത് വോയിസ് കമാൻഡ് ഉണ്ട്. ഇതിൽ ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് ഈക്കോ ഈക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് അസിസ്റ്റൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈക്കോ ഗോ ക്ലീൻ ബെഡ്റൂം 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാപ്പിൽ ഇപ്പോൾ ബെഡ്റൂം 1 ഏതാ ലേബിൾ ചെയ്തിട്ടുള്ള ആ മാപ്പിലേക്ക് പുള്ളി ആ സ്റ്റേഷനിൽ ഇറങ്ങിപ്പോയി അത് ക്ലീൻ ചെയ്തിട്ട് പുള്ളി തിരിച്ചു വരും. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ പോസ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ പുള്ളി ആ ക്ലീൻ ചെയ്യുന്നത് പോസ് ചെയ്യും. അങ്ങനെ പല ഫീച്ചേഴ്സും ഇതിൽ ഈ ഒരു വോയിസ് അസിസ്റ്റൻറ്റിലുണ്ട്. മാത്രമല്ല ഇത് വേണമെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ അത് യൂസ് ചെയ്യേണ്ട അലക്സ വഴി യൂസ് ചെയ്യണമെങ്കിൽ അലക്സയോ ഗൂഗിൾ ഹോമോ എല്ലാം അതും ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഈ ഇക്കോവാക്സ് അലക്സ ആപ്പിൽ ഇക്കോവാക്സിൻ്റെ സ്കില്ലെടുത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലക്സ വെച്ചിട്ടും ഈ ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. ഈക്കോ ക്ലീൻ കിച്ചൺ Okay Eco end task. Okay Eco back to station. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സർവീസ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നോക്കാം. 1,00,000 ഉറുപ്പ്യ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു മെഷീൻ വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു സർവീസ് എക്സ്പീരിയൻസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണല്ലോ. അപ്പോൾ അതൊന്ന് നമുക്ക് ഇനി ഒന്ന് മനസ്സിലാക്കാം. എനിക്ക് സർവീസ് എക്സ്പീരിയൻസിനെ പറ്റി പറയുമ്പോൾ ഒരു മിക്സ്ഡ് ഫീലിങ്സ് ആണുള്ളത്. ഒരു സമ്മിശ്ര പ്രതികരണം എന്നെല്ലാം പറയുന്ന പോലെ സമ്മിശ്രമായിട്ടുള്ള കുറേ ഫീലിങ്സാണ്. ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റ് ഡെലിവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ ഇക്കോവാക്സ് ടീം എന്നെ വിളിച്ചിട്ട് മൊബൈലിൽ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു അവർ ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഇൻസ്റ്റലേഷൻ തരാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ശരിക്കും ഒരു ഇൻ-പേഴ്സൺ ഇൻസ്റ്റലേഷൻ ഡെമോ ആയിരിക്കുന്നു. കാരണം ഇത്രയും ഒരു കോംപ്ലക്സ് പ്രൊഡക്റ്റും നമുക്കങ്ങനെ പെട്ടെന്ന് വായിച്ച് ടി-വിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോൺഫിഗർ ചെയ്യുന്ന പോലെ അത് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പല ഫങ്ഷൻസും ഉണ്ട്, ഫീച്ചേഴ്സ് ഉണ്ട്, ഇത് പെയർ ചെയ്യണം, അങ്ങനെ പല കോംപ്ലക്സ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊരു ഇൻ-പേഴ്സൺ ആളെ തന്നെ അയക്കുന്നു. പക്ഷേ ആക്ച്വലി ഇവർ ഡെമോ എന്ന് പറയുന്നത് ഇൻസ്റ്റലേഷൻ ഡെമോ എന്ന് പറയുന്നത് ഒരു വാട്സാപ്പ് കോളാണ്.
ഓക്കെ ശരി, അങ്ങനെ ആ കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ കോൾ വന്ന സമയം നോക്കുമ്പോൾ ഇത് ഓൾമോസ്റ്റ് ഒരു ഈവനിങ് 7 ശേഷമൊക്കെയാണ് ഇവർ വിളിച്ചത്. അത് മാത്രമല്ല, ഇതൊരു വീഡിയോ കോൾ വിളിച്ചിട്ട് ഞാൻ പ്രതീക്ഷിച്ചത് എന്താ വെച്ചാൽ ഒരു വീഡിയോ കോളിൽ ഇവരെ സെയിൽസ്മാനോ ഇവരെ സർവീസ് ടെക്നീഷ്യൻ ആരാന്ന് വെച്ചാൽ അവർ ഈ കംപ്ലീറ്റ് ബോക്സ് എക്സ്പ്ലെയിൻ ചെയ്ത് അതിൻ്റെ ഫീച്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്ത് ഇതെങ്ങനെ ചെയ്യേണ്ടത്, എങ്ങനെ ഇത് ക്ലീൻ ചെയ്യേണ്ടത്, എല്ലാ സംഗതികളും പറഞ്ഞിരുന്ന ഞാൻ വിചാരിച്ചത്. ഈവൻ കോൺഫിഗറിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് ഒരാൾക്ക് ചെയ്യാൻ കുറച്ചൊരു ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഇതൊക്കെ അവർ കാണിച്ചു തരുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചത്, അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ കോളിലെങ്കിലും, സിൻസ് ദേ ഡൂയിങ് ഇറ്റ് ഓൺ വാട്സാപ്പ്. അതുപോലും ഉണ്ടായില്ല. ഒരു വോയിസ് കോളിൽ വിളിച്ചിട്ട് ആണ് പുള്ളി അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കിയത്. കുറേ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു അത് മനസ്സിലാക്കി എടുക്കാനൊക്കെ. ഞാനിത് അവരെ സൈറ്റിൽ കൊച്ചിയിൽ സർവീസ് സെൻറ്റർ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവർ ഇൻ പേഴ്സൺ ഒരാളെയും ഇവിടെ കൊച്ചിയിൽ ആണ് ഡെലിവറി ചെയ്യുന്നതെങ്കിൽ അവിടെ നാളെ അയച്ച് കേരളത്തിൽ എവിടെയും അവർ കാണിച്ച് പ്രൊഡക്റ്റ് ഇൻസ്റ്റലേഷൻ ഡെമോ കാണിച്ചിരുന്ന വിചാരിച്ചത്. പക്ഷേ അതവർ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല, ആളയക്കൂല, വാട്സാപ്പ് കോളിലാണ് അവർ സർവീസ് ഇൻസ്റ്റലേഷൻ ഡെമോ കാണിക്കുക എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അടുത്ത് ഞാൻ അറിഞ്ഞത് അവർ കൊച്ചിയിലൊരു ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതും അവർ ഇപ്പോഴും ഇൻ പേഴ്സൺ ഇൻസ്റ്റലേഷൻ ഡെമോ ഒക്കെ ഇങ്ങനത്തെ ടോപ്പ് ഓഫ് ദ ലൈൻ ഓംനി പോലത്തെ പ്രൊഡക്ട്സിന് കൊടുക്കുന്നുണ്ടോയെന്ന് എനിക്ക് ഇപ്പോഴും ക്ലാരിറ്റി ഇല്ല. പിന്നെ രണ്ടാമത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ ഇൻസ്റ്റലേഷന് ശേഷം ഇവരെ സെയിൽസ് ടീം വിളിച്ചിട്ട് പറയാൻ തുടങ്ങി എക്സ്റ്റൻഡഡ് വാറണ്ടി ആവശ്യമുണ്ടോ, എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇതൊരു കോംപ്ലക്സ് പ്രോഡക്റ്റ് അല്ലേ, പിന്നെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും പ്രോബ്ലംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി ആവുന്നുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ ഏകദേശം 10,000 ഉറുപ്പ്യാണ് ഇതിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് വാറണ്ടി, അതും ഒരു കൊല്ലത്തിന്. അപ്പം 1,00,000 ഉറുപ്പ്യ കൊടുത്തിട്ട് ഒരു വാക്യൂം ക്ലീനർ മേടിച്ചിട്ട് അത് പിന്നെയും ഒരു 10,000 ഉറുപ്പ്യക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടിക്ക് അവർ പ്രൈസ് ചെയ്യുമ്പോൾ അത് കുറച്ച് ടൂ മച്ച് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ വിളിച്ച സെയിൽസ്മാൻ വളരെ പുഷിയും 2-3 പ്രാവശ്യം ഇങ്ങനെ ഇന്ന് തന്നെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു ഡിസ്കൗണ്ട് കൂപ്പൺ തരും 500 ഉറുപ്പ്യ, അപ്പോൾ ഇന്ന് എടുത്തിട്ടില്ലെങ്കിൽ അത് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് വളരെ ഒരു പുഷിയായിട്ട് തോന്നി, അതൊരു ബാഡ് എക്സ്പീരിയൻസ് പോലെ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ വേണ്ട, ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഇവരെ വെബ്സൈറ്റിൽ പോയപ്പോൾ എന്താ കഥ എന്ന് വെച്ചാൽ അവിടെ കോൾ ഫോർ ബെസ്റ്റ് ഡീൽസ് എന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം ഒരു വലിയ ബാനർ പോലെ ഒരു സാധനമാണ്. ഇപ്പോൾ അവർ N10 എന്ന് പറഞ്ഞിട്ടൊരു പുതിയ മോഡൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനും കോൾ ഫോർ ബെസ്റ്റ് ഡീൽ എന്ന് പറഞ്ഞാണ് വെച്ചിരിക്കുന്നത്. പ്രൈസ് കാണാനില്ല അവിടെ. അപ്പോൾ എന്താണ് ഇത്? ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ എന്തിനാണ് നിങ്ങളെ പ്രൈസ് ഹൈഡ് ചെയ്യുന്നത്? ഇതാണോ ട്രാൻസ്പെറൻസി? ഒരു മെയിൻ ഒരു കൺസ്യൂമർ ബ്രാൻഡ് ഇത്രയും ഒരു റെപ്യൂട്ടബിൾ ഒരു ബ്രാൻഡിൻ്റെ അങ്ങനത്തെ റെപ്യൂട്ടബിൾ ബ്രാൻഡ് ഓർഗനൈസേഷൻസിൻ്റെ അടുത്ത് നിന്ന് അവരെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കോൾ ഫോർ ദ ബെസ്റ്റ് ഡീൽ പ്രൈസ് എന്ന് നമ്മൾ കാണുമോ? വളരെ റെയർ അല്ലേ? ഇപ്പോൾ ഈവൻ ഓട്ടോമോട്ടീവ് കമ്പനീസ് പോലും അവരുടെ സർവീസ് പാർട്സിൻ്റെ കോസ്റ്റ് വരെ ലിസ്റ്റ് ചെയ്യുന്ന ഒരു ടൈമാണ്. ആ സമയത്ത് ഇങ്ങനെ പ്രൈസിലൊരു ട്രാൻസ്പെറൻസി ഇല്ലാതെ കണ്ടത് ഭയങ്കര ഒരു ഡിസ്റ്റർബിംഗ് ആയി തോന്നി. പിന്നെ ഞാനൊരു സെയിൽസ് മാനേജറായിട്ട് പിന്നെ എന്താ വാട്സാപ്പ് ചാറ്റൊക്കെ ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞ് മാക്സിമം 500 ഉറുപ്പ്യ ഡിസ്കൗണ്ട് തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഒരു ടോപ്പ് ഓഫ് ദ ലൈൻ പ്രൊഡക്റ്റ് 1,00,000 റുപ്പീസിൻ്റെ ഒരു സാധനം ഒരാൾ വാങ്ങുമ്പോൾ പ്രോബ്ലി ഐ തിങ്ക് ഇൻ കേരള തന്നെ ആദ്യത്തെ യൂണിറ്റുകളായിരിക്കും. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ അവരൊരു കൺസ്യൂമർ ഒരു കോൺഫിഡൻസ് ഒക്കെ ബിൽഡ് ചെയ്യണ്ടേ. അപ്പോൾ അതൊന്നും ഇല്ല. ഒരു ഭയങ്കര പുഷി സെയിൽസ് ഒരു വൈബാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഈ ഒരു ഡിസ്കൗണ്ട് അവർ ഇപ്പോൾ സൈറ്റിൽ കോൾ ഫോർ ബെസ്റ്റ് ഡീലിന് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്ലെയിം അവർ ഇടണമെങ്കിൽ അവർ സെയിൽസ് ഓർഗനൈസേഷന് അത് കൊടുക്കുവാനുള്ള ഒരു അധികാരവും അവർ കമ്പനി കൊടുക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എന്നിട്ട് ഈ 500 ഉറുപ്പ്യക്കാണ് അവർ ഡിസ്കൗണ്ട് ഇത്രയും ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന് കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നിയതൊരു ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇവരായിട്ട് ഡീൽ ചെയ്തപ്പോൾ ഒരു കസ്റ്റമർ സർവീസിനായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു വൈബല്ല എനിക്ക് കിട്ടിയത്. ഒരു ഭയങ്കര അഗ്രസീവ് സെയിൽസ് ഫോഴ്സിനായിട്ട് ഡീൽ ചെയ്യുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ എന്താണിത് സംഭവം എന്ന് മനസ്സിലാക്കി ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഇവരെ പറ്റി റിസർച്ച് ചെയ്തപ്പോൾ ഇവർ ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഇവർ പല ബ്രാൻഡിലും ഡീൽ ചെയ്യുന്ന ഒരു മാസ്റ്റർ ഡിസ്ട്രിബ്യൂട്ടറോ ഫ്രാഞ്ചൈസിയോ പോലെയാണ്. ഫ്രൂട്ടിൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ഇവരെ അടിയിൽ തന്നെ ഈ എക്കോവാക്സ്, പിന്നെ ഒരു സൗത്ത് കൊറിയൻ എയർ പ്യൂരിഫയർ കമ്പനിയുണ്ട് കോവേ എന്ന് പറഞ്ഞിട്ട്, അവരെ കോവേ എന്ന് പറഞ്ഞിട്ട് എയർ മേഘ എന്ന് പറഞ്ഞിട്ടൊരു എയർ പ്യൂരിഫയർ. അപ്പോൾ ഞാനത് ഒരു മാസം മുന്നേ ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്കറിയില്ലായിരുന്നു ഇവരാണിത് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഈ കുറേ ബ്രാൻഡ്സ് ഇവർ ഈ ഫ്രൂട്ടിൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡിൻ്റെ അടിയിൽ ഇവർ വിൽക്കുകയാണ്, ഒരു മാസ്റ്റർ ഫ്രാഞ്ചൈസി പോലെ.
എന്നിട്ട് ഈ സെയിൽസും സർവീസും അവർ തന്നെയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഇവരാണ് ഈ കസ്റ്റമർ സർവീസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പം ഐ ഡോണ്ട് തിങ്ക് ദാറ്റ് ഈസ് ഗുഡ് ഫോർ ബിൽഡിങ് എ ബ്രാൻഡ്. അപ്പോൾ സമ്മറൈസ് ചെയ്യണമെങ്കിൽ ഇത് നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്, ഒരു ഇൻഡസ്ട്രി ഫസ്റ്റ് തന്നെയാണ്. വെറ്റ് മോപ്പിങ്ങും പിന്നെ ഡ്രൈ വാക്യൂമിങ് രണ്ടും ചെയ്യുമ്പോൾ ആ ഡസ്റ്റ് ക്ലീൻ ചെയ്യലും സെൽഫ് എം ടി ചെയ്യുന്നതും പിന്നെ സെൽഫ് ക്ലീൻ ചെയ്യുന്ന മോപ്പ് സെൽഫ് ക്ലീൻ ചെയ്യുന്നതും ഡ്രൈ ചെയ്യുന്നതും ഒക്കെ ഒരു ഇൻഡസ്ട്രി ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്നെയാണ്. വളരെ കൺവീനിയൻ്റ് ആണ്. പിന്നെ അതിൻ്റെ ഈ കലക്കവെള്ളം ക്ലിയർ ചെയ്യുന്നതും ഡസ്റ്റ് എം ടി ചെയ്യുന്നതൊക്കെ ഒരു വീക്കോളം നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ നല്ലൊരു കൺവീനിയൻറ്റ് സംഗതി തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇപ്പം മെയ്ഡ്സിന് കിട്ടാനും ഹൗസ് ഹോൾഡ് വർക്കിനൊക്കെ ആൾക്കാർ കുറയുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരു റോബോട്ടിക് ക്ലീനേഴ്സ് തീർച്ചയായും ഒരു ആവശ്യകതയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഇത്രയും പൈസ കൊടുത്തിട്ട് ഇത് വേർത്താണോ വാങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ് ഡിപ്പെൻഡ്സ് ഓൺ യുവർ റിക്വയർമെൻറ്റ്. ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ ആൾക്കാർ ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ആളെ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സെനാറിയോ ആണെങ്കിൽ, ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഇതിനും താഴെയുള്ള മോഡലുകൾ കിട്ടും. വേറെയും ബ്രാൻഡ്സ് ഉണ്ട്, ഷയോമി അങ്ങനെ പല ബ്രാൻഡുകളും വിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മതിയെങ്കിൽ നിങ്ങൾ ആ ഒരു റിക്വയർമെൻറ്റ് വാങ്ങേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഈ ഒരു സെൽഫ് ക്ലീനിങ്ങും ഇങ്ങനത്തെ ഒരു സെൽഫ് ഡ്രൈയിങ് എം ടിങ് അങ്ങനത്തെ ഒരു കൂടുതൽ എല്ലാ ഫീച്ചേഴ്സും ഉള്ളൊരു കുറച്ചും കൂടെ നല്ലൊരു മോഡലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ ഇതാണ് നല്ലത്. അപ്പോൾ ഇപ്പം X2 എന്ന് പറഞ്ഞ X2 Omni എന്ന് പറഞ്ഞ ഇതിൻ്റെ അപ്ഡേറ്റഡ് മോഡൽ ഓസ്ട്രേലിയൻ എക്കോവാക്സിൻ്റെ വെബ്സൈറ്റിലൊക്കെ പ്രീ ഓർഡറിന് ഞാൻ കണ്ടു. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി അത് അടുത്ത് തന്നെ അവർ ലോഞ്ച് ചെയ്യാനുള്ള പ്ലാൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അത്രയും സീരിയസ് ആയിട്ട് ഇത് കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു മോഡൽ നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഫ്രൂട്ടിൽ ഇന്ത്യ അവർ ഈ ഒരു കസ്റ്റമർ സർവീസ് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കൊരു ഇംഗ്ലീഷ് ചാനൽ കൂടെ ഉണ്ട്, GizMonk എന്ന പേരുള്ള. അപ്പോൾ അതെന്തായാലും അതിലും നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ അതും ഷെയർ ചെയ്യുക. എന്തായാലും ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ദിസ് ഇസ് ജുനൈദ് സൈനിങ് ഓഫ് GizMonk.